നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീഡിയോ കാണിച്ച് ഇഡിയുടെ കൊമ്പൊടിക്കാൻ കേരള പോലീസിന്റെ ചടുല നീക്കം. സ്വപ്ന സുരേഷിനെ ചോദ്യം ചെയ്യാൻ സിപിഎം നേതാവിന്റെ അനന്തരവനായ പോലീസ് ഉദ്യോഗസ്ഥനെ നിയോഗിച്ചതാണ് വിവാദമായത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ സ്വപ്നയെ കൊണ്ട് മൊഴി പറയിപ്പിക്കാനാണ് പുതിയ നീക്കമെന്ന് ബിജെപി സംസ്ഥാന നേതൃത്വം ആരോപിക്കുന്നു. സ്വപ്നയെ ചോദ്യം ചെയ്യുന്നത് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള അവകാശം കേരള പോലീസ് വാങ്ങിയത് കേന്ദ്ര ഏജൻസികൾക്കെതിരെയുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് ബിജെപി കരുതുന്നു. ഭരണകക്ഷി നേതാവിന്റെ ഉറ്റ ബന്ധുവിനെ തന്നെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചത് എന്തിനാണ് എന്ന് ബിജെപി ചോദിക്കുന്നു. എന്നാൽ കുറ്റമറ്റ അന്വേഷണങ്ങളിലൂടെ മികച്ച ഉദ്യോഗസ്ഥൻ എന്ന് പേരെടുത്തയാൾക്കാണ് അന്വേഷണ ചുമതല നൽകിയത്. അദ്ദേഹം ഭരണകക്ഷി നേതാവിന്റെ ബന്ധുവായതുകൊണ്ട് മാറ്റി നിർത്തുന്നത് ശരിയല്ല എന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. ഇഡിയെയും സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും സംസ്ഥാന സർക്കാരിന് സംശയമാണ്. കേരള സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് ഇവർ നടത്തുന്നതെന്ന് സർക്കാർ കരുതുന്നു. മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കേന്ദ്ര അന്വേഷണം ഒരിടത്തും എത്താത്തത് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് സംസ്ഥാന സർക്കാർ കരുതുന്നു. അതുകൊണ്ടാണ് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ അണിനിരത്തി സർക്കാർ സമാന്തര അന്വേഷണം നടത്തുന്നത്. സ്വപ്നയെ ചോദ്യം ചെയ്താൽ മാത്രമേ കേന്ദ്ര ഏജൻസികളുടെ കൃത്യമായ നീക്കത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. സ്വപ്നയുടേതായി പ്രചരിക്കുന്ന ഫോൺ സന്ദേശങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനാണ് മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുള്ളത്. സ്വപ്ന ജയിലിലായിരിക്കുമ്പോഴാണ് ഫോൺ സന്ദേശം പുറത്തു വന്നത്. സംഭാഷണം തന്റേതല്ല എന്ന് സ്വപ്ന പറഞ്ഞിരുന്നു. എന്നാൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമായി ഒത്തുകളിച്ച് സ്വപ്ന തന്നെ നടത്തിയ കളിയാണ് ഇത് എന്ന് ഒരു പ്രമുഖ പത്രം റിപ്പോർട്ട് ചെയ്തു. കേരള പോലീസാണ് ഇക്കാര്യം അന്വേഷിക്കുന്നത്. കോടതിയിൽ ഇതിനുള്ള അംഗീകാരത്തിന് അനുവാദം ചോദിച്ചത് സർക്കാർ വിശ്വസ്തനാണ് എന്ന് ബിജെപിയുടെ ആരോപണവുമുണ്ട്. ചോദ്യം ചെയ്യൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനും സംസ്ഥാന പോലീസ് അനുമതി നൽകി. വീഡിയോയിൽ സ്വപ്ന കേന്ദ്ര ഏജൻസികൾക്കെതിരെ പറഞ്ഞാൽ സർക്കാരിന് അത് അമൃതായി മാറും. സ്വപ്ന അത്തരത്തിൽ പറയാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം സ്വപ്ന കഴിയുന്നത് സംസ്ഥാന സർക്കാരിന് കീഴിലാണ്. ജയിൽ ഉദ്യോഗസ്ഥരെ പിണക്കിക്കൊണ്ട് സ്വപ്നയ്ക്ക് ജയിലിൽ കഴിയാനാവില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ സ്വപ്നയെ കൊണ്ട് പറയിക്കാൻ സമ്മർദ്ദമുണ്ട് എന്നും ബിജെപി ആരോപിക്കുന്നുണ്ട്. കള്ളപ്പണക്കേസിലും ശബ്ദരേഖ ചോർച്ചയിലും സ്വപ്ന സുരേഷിനെ ചോദ്യം ചെയ്യാനുള്ള നിർണായക നടപടികളുമായി ക്രൈംബ്രാഞ്ചിനൊപ്പം ഇഡിയും രംഗത്തുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ ചോദ്യം ചെയ്യാൻ ഇഡിക്ക് കോടതി അനുമതി നൽകി. ശബ്ദരേഖ ചോർച്ചയിൽ, ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യൽ തുടങ്ങി. സ്വപ്നയുടെ രഹസ്യമൊഴിയിൽ ഉന്നതരുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. ഇഡി തനിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന സ്വപ്നയുടെ ശബ്ദരേഖയും വിവാദങ്ങൾ ശക്തമാക്കി. ശബ്ദരേഖയ്ക്ക് പിന്നിൽ പോലീസ് ഉദ്യോഗസ്ഥരാണ് എന്ന സൂചനകളും വരുന്നതിനിടെയാണ് സ്വപ്നയെ ചോദ്യം ചെയ്യുന്നത്. കസ്റ്റംസിനോട് സ്വപ്ന നടത്തിയിട്ടുള്ള പുതിയ വെളിപ്പെടുത്തലുകളെ കുറിച്ചുള്ള വിവരങ്ങളാകും ഇഡി തേടുക. അതിനിടെ ജയിൽ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ ചോദ്യം ചെയ്യാമെന്ന ഇഡിയുടെ ആവശ്യവും എറണാകുളം സെഷൻസ് കോടതി അംഗീകരിച്ചു. 3 ദിവസമായിരിക്കും ഇഡി ചോദ്യം ചെയ്യൽ. സ്വപ്നയുടെ ശബ്ദരേഖ ചോർന്നതിൽ വിമർശനം നേരിടേണ്ടി വന്നത് എൻഫോഴ്സ്മെന്റിനാണ്. ഈ സാഹചര്യത്തിൽ ചോദ്യം ചെയ്യലിന്റെ വിശദാംശങ്ങൾ ചോർന്നു പോകാതിരിക്കാനായിരുന്നു ജയിൽ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്താൻ ഇഡി ആവശ്യപ്പെട്ടത്. ഇഡിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരെ തീർത്തും വിശ്വാസമില്ല. പ്രതികൾക്ക് മാനസിക സംഘർഷം ഉണ്ടാകരുത് എന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ മൊഴി നൽകാൻ പ്രേരിപ്പിച്ചുവെന്ന സ്വപ്നയുടെ ശബ്ദരേഖയുടെ വിശദാംശങ്ങളും ഇഡി തേടും. അതേസമയം ശബ്ദരേഖ ചോർന്നത് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന് സ്വപ്നയെ ചോദ്യം ചെയ്യാൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കോടതി അനുമതി നൽകി. പോലീസിനെ വെട്ടിലാക്കുന്ന മൊഴികളാണ് സ്വപ്ന നൽകുന്നതെങ്കിൽ സർക്കാർ കൂടുതൽ പ്രതിസന്ധിയിലാകും. എന്നാൽ അതിനുള്ള സാധ്യതകളാണ് ക്രൈംബ്രാഞ്ച് ഇല്ലാതാക്കുന്നത്. അതുകൊണ്ടാണ് ഇഡിക്ക് മുന്നേ ക്രൈംബ്രാഞ്ച് ജയിലിലെത്തിയത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.